ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവ് മാനി മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ലോകേഷ് കനകരാജിൻ്റെ സംവിധാനത്തിൽ വിജയ്, വിജയ് സേതുപതി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ മാസ്റ്റർ എന്ന സിനിമ കണ്ടതിന് ശേഷം എനിക്കതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ ഇവിടെയിലേക്ക് കടക്കാം. സിനിമയിൽ ഭവാനി എന്ന വിജയ് സേതുപതി കഥാപാത്രം വില്ലനായിട്ടാണ് വരുന്നതെങ്കിലും സിനിമയുടെ തുടക്കം ആ ഒരു കഥാപാത്രത്തിന് കുറച്ച് പോസിറ്റീവ് സൈഡുകളുള്ളതായി കാണിക്കുന്നുണ്ട്. ഇതുപോലെ വിജയുടെ കഥാപാത്രം നായകനാണെങ്കിലും ആ ഒരു കഥാപാത്രത്തിന് കുറേയൊക്കെ നെഗറ്റീവ് സൈഡുകളുമുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ എഴുതി കാണിക്കുമ്പോൾ അവിടെ ഈ പോസിറ്റീവ് സൈഡിനെയും നെഗറ്റീവ് സൈഡിനെയും സൂചിപ്പിക്കുന്ന തരത്തിൽ രണ്ടുപേരുകളിലും ഒരുപോലെ തന്നെ ബ്ലൂ റെഡ് എന്നീ നിറങ്ങളുള്ളതായി കാണാം. ഇതിൽ വിജയ് സേതുപതിയുടെ കഥാപാത്രത്തിന് പോസിറ്റീവ് സൈഡുകൾ ഉണ്ടെങ്കിലും വില്ലനായതുകൊണ്ട് ആ കഥാപാത്രം ഈ രണ്ട് നിറങ്ങളിലെ ചുവപ്പ് നിറമാണ് കൂടുതലായും യൂസ് ചെയ്യുന്നതായി കാണിക്കുന്നത്. നേരെ ഓപ്പോസിറ്റായി വിജയുടെ കഥാപാത്രം കൂടുതലും നീല നിറത്തിലുള്ള ഡ്രസ്സുകളും വാഹനവുമാണ് യൂസ് ചെയ്യുന്നത്. ജെ ഡിയുടെ മുറി തുടക്കം കാണിക്കുമ്പോൾ അവിടെ കൂടുതലും ഇംഗ്ലീഷ് മ്യൂസിക് ബാൻഡുകളുടെയും മറ്റും ചിത്രങ്ങളാണ് ഇരിക്കുന്നത്. എന്നാൽ ഇന്റർവെലിന് ശേഷം ജെ ഡിക്ക് മനംമാറ്റം വരുമ്പോൾ ജെ ഡി തന്റെ പുതിയ മുറിയിൽ മ്യൂസിക് ബാൻഡുകൾക്ക് പകരം സ്വാമി വിവേകാനന്ദന്റെയും മറ്റും ചിത്രങ്ങളാണ് വെക്കുന്നത്. ജെ ഡി ആ ജുവനൈൽ ഹോമിൽ എത്തിയതിനു ശേഷം കുട്ടി സോങ് പാടുമ്പോൾ അതിൽ കുറെ ഇംഗ്ലീഷ് വാക്കുകളും യൂസ് ചെയ്യുന്നുണ്ട്. ആ സമയം അവിടെ നിൽക്കുന്ന കുട്ടി എന്തിനാണ് ഇംഗ്ലീഷ് പാടുന്നതെന്നും ചോദിക്കുന്നുണ്ട്. സോ ഇതിന് കാരണവും ജെ ഡിയുടെ മുറിയിലുള്ള ആ ഇംഗ്ലീഷ് ബാൻഡുകളുടെ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ജെ ഡി കൂടുതലും ഇംഗ്ലീഷ് പാട്ടുകളാണ് എപ്പോഴും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം ജെ ഡി പാടുന്ന പാട്ടിലും ഇംഗ്ലീഷ് വാക്കുകൾ കയറി വരുന്നത്. ജെ ഡിയെ തുടക്കത്തിലെല്ലാം കാണിക്കുമ്പോൾ ജെ ഡിയുടെ കൂടെ മിക്ക സമയങ്ങളിലും ഒരു പൂച്ചയും ഉണ്ട്. ഈ പൂച്ച ജെ ഡിയുടെ അലസതയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ജെ ഡി മദ്യപാനവും മറ്റുമായി അലസമായി നടക്കുമ്പോൾ മാത്രമാണ് ഈ പൂച്ച ജെ ഡിയുടെ കൂടെ ഉള്ളത്. ജെ ഡിക്ക് മനംമാറ്റം വന്നതിന് ശേഷം ഈ പൂച്ചയെ ഒരിക്കൽ പോലും ജെ ഡിയുടെ കൂടെ കാണിക്കുന്നുമില്ല. പക്ഷെ എവിടേക്കാണ് ഈ പൂച്ച പോയതെന്ന് സിനിമയിൽ എടുത്തൊന്നും കാണിക്കുന്നില്ല. എങ്കിലും ഭവാനി ജെ ഡിയെ സ്നേഹിക്കുന്നവരെ കൊല്ലുമെന്ന് പറയുന്ന സമയം ജെ ഡി ഭയത്തോടെ ഓരോരുത്തരെ ഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അയാളുടെ മകൾ ഈ പൂച്ചയുമായി ഇരിക്കുന്നതായി കാണാം. ഭവാനി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നീ മൂന്ന് മതങ്ങളുടെയും ലോക്കറ്റുകളും മാലയും മറ്റും ധരിക്കുന്നതായി കാണിക്കുകയും ഏതെങ്കിലും ഒരു ദൈവം തന്നെ രക്ഷിക്കുമല്ലോ എന്നെല്ലാം പറയുന്നുമുണ്ട്. ഇതുകൊണ്ട് തന്നെ ഭവാനിയുടെ കൺട്രോളിലുള്ള ആ ജുവനൈൽ ഹോമിലും ഇതുപോലെ ഒരു സ്ഥലത്ത് മൂന്ന് മതങ്ങളുടെയും ചിത്രങ്ങൾ ഒരുമിച്ച് തന്നെ കൊടുത്തിരിക്കുന്നതായി കാണാം. കൂടാതെ അവിടെ ഹിന്ദുമതത്തെ സൂചിപ്പിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് ലോകേഷ് കനകരാജ് തന്റെ സിനിമകളിൽ പരമശിവന്റെ റെഫറൻസ് കൊടുക്കുന്നത് പോലെ അവിടെയും ഒരു ത്രിശൂലമാണ് കൊടുത്തിരിക്കുന്നത്. ജെ ഡി ആദ്യമായി അവിടെ എത്തുന്ന ദിവസം ഒരു പോലീസുകാരൻ ജെ ഡിയോട് ഇവിടെയുള്ള കുട്ടികൾ കയ്യിൽ കിട്ടുന്നത് എന്തും ആയുധമാക്കി ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. സോ ഈ ഒരു കാര്യം ശരിവെക്കുന്ന രീതിയിലാണ് ഭവാനി കൊല്ലുന്ന ആ രണ്ട് കുട്ടികളിൽ മൂത്തയാൾ ഭവാനി കഴിച്ചിട്ടിരുന്ന എല്ലിൻ കഷ്ണം ആയുധമാക്കി എടുക്കുന്നത്. ആ ജുവനൈൽ ഹോമിലെ കുട്ടികൾ കഞ്ചാവും മറ്റു മയക്കുമരുന്നുകളുമെല്ലാം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ദാസിനെയും മറ്റും കാണിക്കുന്ന സീനിൽ അവിടെ പുറകിലായി ഭിത്തിയിൽ ഒരു കഞ്ചാവിലയുടെ ചിത്രം വരച്ചിട്ടിരിക്കുന്നതായും കാണാം. ഈ സിനിമയുടെ സംവിധായകൻ ലോകേഷ് കനകരാജ് ഒരു DC ഫാനാണെന്നും തന്റെ ഫേവറേറ്റ് കഥാപാത്രം ബാറ്റ്മാനാണെന്നും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാകാം ഭവാനിയുടെ ഭീഷണി വരുന്ന സമയം ജെ ഡി തന്റെ കൂടെയുള്ളവരെയെല്ലാം ഫോൺ ചെയ്യുമ്പോൾ അതിലൊരു പെൺകുട്ടി ബാറ്റ്മാന്റെ ചിത്രവും സിമ്പലുമുള്ള ഒരു ഫോൺ കവർ യൂസ് ചെയ്യുന്നതായി കാണിക്കുന്നത്. കൂടാതെ ലോകേഷ് കനകരാജിന്റെ കൈദി, വിക്രം തുടങ്ങിയ ചിത്രങ്ങൾ എടുത്താലും ബാറ്റ്മാന്റെ സിനിമകളിലെ പോലെ മിക്ക ഫൈറ്റ് സീനുകളിലും രാത്രികാലങ്ങളിലാണ് നടക്കുന്നത്. ഈ സിനിമയിലെ തുടക്കത്തിലെ ജെ ഡിയുടെ രണ്ട് ഫൈറ്റ് സീനുകൾ ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ ഫൈറ്റ് സീനുകളും ബാറ്റ്മാൻ സിനിമകളെ ഓർമ്മിപ്പിക്കും വിധം ഇതുപോലെ രാത്രികാലങ്ങളിൽ തന്നെയാണ് നടക്കുന്നത്. ഭവാനി ജെ ഡിയെ ഭീഷണിപ്പെടുത്തുന്ന സമയം കുളിച്ചുകൊണ്ടിരിക്കുന്ന ഭവാനി തന്റെ മുടി രണ്ട് കൊമ്പുകൾ പോലെ വയ്ക്കുന്നുണ്ട്. ഇത് ഭവാനി സ്വയം തന്നെ യമരാജൻ അഥവാ കാലൻ എന്ന് സൂചിപ്പിക്കുന്നത് പോലെയാണ് കാണിക്കുന്നത്. കോളേജിൽ ഇലക്ഷൻ നടക്കുമ്പോൾ സവിത എന്ന ക്യാരക്ടർ ഭാർഗവിന്റെ അടുത്തേക്ക് പോകാൻ ധൈര്യമില്ലാതെ ഇരിക്കുമ്പോൾ ജെ ഡിയുടെ വളവാങ്ങി ധൈര്യത്തോടെ പോകുന്നുണ്ട്. സെയിം രീതിയിൽ കബഡി കളിക്കാൻ ദാസ് വിളിക്കുമ്പോൾ ഭയന്നിരിക്കുന്ന ആ കുട്ടിയും ഇതുപോലെ ജെ ഡിയുടെ വളമേടിച്ചിടുന്നതായി കാണാം. മദ്യം ഉപേക്ഷിച്ചതിന് ശേഷം ജെ ഡിക്ക് സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതിൽ പ്രധാനമായത് ജെ ഡിയുടെ ഉറക്കമാണ്. മദ്യപാനമുള്ളപ്പോൾ പകൽ സമയങ്ങളിൽ പോലും ഉറക്കം തൂങ്ങുന്ന ജെ ഡി രാത്രി സമയങ്ങളിൽ പോലും ഉറക്കമില്ലാതെ ഉണർന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സിനിമയിൽ ദാസ്, ഭവാനി തുടങ്ങിയ കഥാപാത്രങ്ങളും ആ കുട്ടിയുമെല്ലാം ജെ ഡിയെ ചില സമയങ്ങളിൽ വാത്തിയെന്നും ചില സമയങ്ങളിൽ മാസ്റ്റർ എന്നും വിളിക്കുന്നുണ്ട്. ഇതെപ്പോഴൊക്കെയാണെന്ന് ശ്രദ്ധിച്ചാൽ എപ്പോഴാണോ ജെ ഡിയോട് ബഹുമാനമില്ലാത്തത് ആ സമയങ്ങളിൽ വാത്തി അഥവാ വാദ്യാരെന്നും എപ്പോഴാണോ ജെ ഡിയോട് ഭയമുണ്ടാകുന്നത് ജെ ഡിയോട് ബഹുമാനമുണ്ടാകുന്നത് ആ സമയങ്ങളിൽ മാസ്റ്റർ എന്നുമാണ് വിളിക്കുന്നത്.
ജെ ഡി ഭവാനി എന്നീ രണ്ട് കഥാപാത്രങ്ങൾക്കും തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ട്. രണ്ടുപേരും അനാഥരാണ്. ഭവാനി ഫൈറ്റുകൾക്കിടയിൽ തന്റെ കയ്യിലെ ചോര ഷർട്ടിൽ തേക്കുമ്പോൾ ജെ ഡി ഫൈറ്റുകൾക്കിടയിൽ ഷർട്ട് കടിക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. എങ്കിലും ഇതുകൂടാതെ എടുത്തു പറയാൻ തോന്നിയ മൂന്ന് സാമ്യങ്ങൾ: ഒന്ന്, സിനിമയിലുടനീളം ഭവാനിയുടെ മുഖത്തിന്റെ വലത്തേ സൈഡിൽ രണ്ട് കറുത്ത മുറിപ്പാടുകൾ ഉള്ളതായി കാണിക്കുമ്പോൾ ജെ ഡിയും ഇതുപോലെ തന്നെയാണ്, എന്നാൽ ഓപ്പോസിറ്റുമാണെന്ന് കാണിക്കാൻ ജെ ഡിയുടെ മുഖത്ത് അതേ സൈഡിൽ തന്നെ വെളുത്ത രണ്ട് ബാൻഡേഡുകൾ ഒട്ടിച്ചിരിക്കുന്നതായി കാണിക്കുന്നു. രണ്ട്, സിനിമയുടെ ആദ്യ ഭാഗത്തിലെ ഫൈറ്റ് സീനിൽ ജെ ഡിയുടെ തലയുടെ പുറകിൽ ഒരാൾ കുപ്പികൊണ്ടെറിയുമ്പോൾ അതിനു പകരമായി സെക്കൻഡ് ഹാഫിൽ ഭവാനിയുടെ മുഖത്തും ഒരാൾ ഇതുപോലെ കുപ്പി എറിയുന്നതായി കാണാം. മൂന്ന്, കബഡി കളിയുടെ സീനിൽ ജെ ഡി ഇട്ടിരിക്കുന്ന ടീഷർട്ടിൽ പുറകിലായ ഒരു ത്രികോണത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ കാണിക്കാൻ ജെ ഡി ഭവാനിയുടെ സ്ഥലത്തെത്തുന്ന സീനിൽ കുളിച്ചിറങ്ങി വരുന്ന ഭവാനി ഇട്ടിരിക്കുന്ന ടീഷർട്ടിന്റെ പുറകിലും ഒരു ത്രികോണ ചിഹ്നം ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. ലോകേഷ് കനകരാജിന്റെ കൈദി, വിക്രം തുടങ്ങിയ സിനിമകളിലെല്ലാം കുട്ടികൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സിനിമകളുടെ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതും കുട്ടികളെ സംബന്ധിക്കുന്ന സീനുകളിലാണ്. സോ ആ ഒരു പാറ്റേൺ തന്നെ സംവിധായകൻ ഇവിടെയും പിന്തുടർന്ന് ജെ ഡിക്ക് മനംമാറ്റമുണ്ടാകാൻ കാരണമാകുന്നത് രണ്ട് കുട്ടികളാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. സോ ദാറ്റ്സ് ഇറ്റ്. ഇത്രയുമാണ് എനിക്ക് ഈ സിനിമ കണ്ടതിന് ശേഷം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ നമുക്ക് ഷെയർ ചെയ്യുക, എല്ലാവരും ചേർന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ഉൾപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ കുറച്ച് സിനിമാവിശേഷങ്ങളും കൂടുതൽ അറിവുകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടണം വരെ ബൈ.